ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് മലയാളപ്പുഴ രാജനെ കാണാൻ പോയിരുന്നു. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, രാജൻ മതപ്പാടിലാണെന്നുള്ള വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴും രാജൻ മതപ്പാടിലാണ്. എല്ലാവർക്കും അറിയാം, രാജൻ്റെ മതപ്പാട് കാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദൈർഘ്യമേറിയതാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി പകുതിയോടുകൂടിയാണ് രാജനെ നേരിൽ കെട്ടുന്നത്. കഴിഞ്ഞ തിരുവമ്മണ്ടൂർ ഉത്സവത്തിന് വന്നപ്പോൾ അവിടെ വെച്ച് നേരിൽ കെട്ടേണ്ട അവസ്ഥ വന്നു. അങ്ങനെ തിരുവമ്മണ്ടൂർ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നിലവിൽ ആന നേരിൽ നിൽക്കുന്നത്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോ ചെയ്തതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ലൊരു നേരുകാലം പൂർത്തിയാക്കി രാജൻ വരട്ടെ എന്ന് ആശംസിക്കുന്നു.